അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നമുക്ക് എല്ലാറ്റിനുണ്ട് ബഹുമാനവും ആദരവും വർക്കത്തൊക്കെ ഉണ്ട്. ഹൈദർലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ച് നേരത്തെ പറഞ്ഞു, അള്ളാഹു അവിടുത്തെ കബർ സന്തോഷത്തിലാക്കി കൊടുക്കാൻ. ഹൈദർലി ശിഹാബ് തങ്ങള് ഞാനൊരിക്കല് എന്റെ കുറ്റിയാടി സിറാജുൽ ഹുദയുടെ 20-ാം വാർഷിക സമ്മേളനത്തിന് ക്ഷണിക്കാൻ വേണ്ടി വീട്ടിൽ പോയി. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി, ഞാൻ ക്ഷണിക്കും രാവിലെ സുബിഹിന്റെ സമയത്താണ് ഞാൻ ഇവിടെ എത്തിയത്. വേറൊരു തങ്ങളുടെ വീട്ടിനെയും കൂട്ടിട്ട്, അതേ കുടുംബത്തിൽ തന്നെ വേട്ട തങ്ങളുടെ വീട്ടിനെയും കൂട്ടിട്ടാ പോയത്. എനിക്ക് നേരത്തെ പരിചയമുണ്ട്, താങ്കൾക്ക് എന്നെയും പരിചയമുണ്ട്. അങ്ങനെ ഞാൻ പോയി ക്ഷണിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞ് വരാൻ പ്രയാസമുണ്ട്. ഞാൻ പറഞ്ഞു ശരിയാണ്, കാരണം ചിലപ്പോ അത് വരുന്നത് വേറൊരു ഭിന്നിപ്പിന് കാരണമായിരുന്നല്ലോ, അതുകൊണ്ട് വരണമെന്നില്ല, അത് വേറെന്നാ മതി എന്ന് പറഞ്ഞു ക്ഷണിച്ചപ്പോ. അപ്പോ എനിക്ക് ഒരു സംഖ്യ എടുത്തിട്ട് ബർക്കത്തിന് എനിക്ക് മന്ദിരിച്ചിട്ട് തന്നു. ഞാൻ അത് എന്റെ ബെൽറ്റിൽ കുറേ കാലം സൂക്ഷിച്ചു. പിന്നീട് ആ ബെൽറ്റ് മാറുന്ന സമയത്ത് എടുത്ത് മേശയിൽ സൂക്ഷിച്ചു. 25-ാം വാർഷിക സമ്മേളനത്തിന്റെ സമയത്ത് ഞാൻ ദുബായിൽ ഒരു പ്രചരണത്തിന് പോയി. പ്രചരണം കഴിഞ്ഞ് തിരിച്ച് പ്ലെയിനിൽ കയറി നോക്കുമ്പോൾ എന്റെ തൊട്ടടുത്ത സീറ്റിൽ ഹൈദർലി ശിഹാബ് തങ്ങളാണ്. അവർ മറ്റേതോ ഒരാവശ്യത്തിന് വേണ്ടി ദുബായിൽ പോയിട്ട് വരികയാണ്. അപ്പൊ ഞങ്ങൾ ഇങ്ങനെ സംസാരിച്ച കൂട്ടത്തില്ല, 25-ാം വാർഷിക സമ്മേളനമുണ്ട്, താങ്കൾക്ക് വരാൻ പറ്റില്ല എന്ന് എനിക്കറിയാം, കഴിഞ്ഞ സമ്മേളനത്തിന് എനിക്ക് സംഖ്യ തന്നിരുന്നു, ഇപ്പോൾ തരണോ. അപ്പൊ വാങ്ങി ഞാൻ കൊണ്ടുവന്നത് ബർക്കത്തിന് വേണ്ടി സൂക്ഷിച്ചു. സയ്യിദന്മാർക്ക് എപ്പോഴും ബർക്കത്താണ്, അത് ഏത് സംഘടനയിൽ പെട്ടാലും പെട്ടില്ലെങ്കിലും സയ്യിദന്മാര് ആദരവുള്ളവരാണ്. ആലിമീങ്ങൾ ആദരവുള്ളവരാണ്. ആദരവ് കൽപ്പിക്കേണ്ടവർക്ക് എവിടെയായാലും എപ്പോഴായാലും ആദരവ് കൽപ്പിച്ചുകൊണ്ടേ ഇരിക്കണം. അത് അതബാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് അലവി മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളാണ് മർക്കസിന് ശിലാസ്ഥാപനം നടത്തിയത്.